ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി സൂര്യ മാതാജി കയറിയിട്ടുണ്ടോ മാതാജി? ഇല്ലല്ലോ, കേറിയിട്ടില്ലല്ലോ മാതാജി. ഇല്ലല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ അഡൽട്ടിന്റെ ഓറിയന്റേഷൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മള് 18 ദിവസത്തെ ക്ലാസ് ആണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. അപ്പൊ ആ ക്ലാസ്സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങള് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനാണ് നമ്മളിപ്പോ ഇന്നൊരു ഓറിയന്റേഷൻ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഒത്തുകൂടൽ, ഒരു സത്സംഗമാണ് നമ്മളുടെ. ആദ്യം നമുക്കൊരു പ്രാർത്ഥനയിലൂടെ തുടങ്ങാം. കാരണം ഭഗവാന്റെ കാര്യം നമ്മൾ ഭഗവാനെ കുറിച്ച് പഠിക്കാൻ പോവല്ലോ. അപ്പൊ നമുക്ക് ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒരു സെക്കൻഡേ. ഹരേ കൃഷ്ണ. എന്റെ പേര് മണിഭൂഷിത രേവതി ദേവിദാസി എന്നാണ്. അപ്പോ ഞങ്ങൾക്ക് നാളെ മുതൽ തുടങ്ങുന്ന ഭഗവത്ഗീത ക്ലാസ്സിനെ കുറിച്ച് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നമുക്ക് പറയാം. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് ക്യൂസ് ഉണ്ട്, അറ്റൻഡൻസ് ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ച് നമുക്ക് പറയാം. അപ്പൊ അത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മള് ഈ ഭഗവത്ഗീത ക്ലാസ്, ഒരു സെക്കൻഡ്, ഒരു മാതാജി കയറുന്നുണ്ട് കേട്ടോ, ഒരു മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ആദ്യം അറ്റൻഡൻസിനെയും ക്യൂസിനെയും കുറിച്ച് പറഞ്ഞു തന്നാൽ വലിയൊരു കാര്യം കഴിഞ്ഞു നമ്മളുടെ. അപ്പൊ ഒരു സെക്കൻഡ്, ഇപ്പൊ ആ മാതാജി കയറും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സൂര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സോറി ട്ടോ, ഞാൻ മറന്നുപോയി പെട്ടെന്ന്. കാര്യമില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഫസ്റ്റ് തുടങ്ങിക്കോളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ക്ലാസ്സിനെ കുറിച്ച് പറയാം. ഓക്കെ മാതാജി, ഒരു മിനിറ്റ്, ഞാൻ അതൊന്ന് നമ്മുടെ ഓപ്പൺ ചെയ്യട്ടെ. ഓക്കെ. ഓക്കെ, ഹരേ കൃഷ്ണ എല്ലാവർക്കും. നമ്മൾ ഇന്ന് ക്വിസ് എങ്ങനെ ചെയ്യുന്നത് നോക്കാൻ പോവുകയാണ്. നമ്മൾ ഈ 18 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾക്ക് ക്വിസും അറ്റൻഡ് ചെയ്യണം. ഓരോ ദിവസവും ക്വിസ് അറ്റൻഡ് ചെയ്യണം. അപ്പൊ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം.
ഇപ്പൊ ഞാൻ ചാറ്റ് ബോക്സിൽ ഒരു ലിങ്ക് അയക്കാം. ആ ലിങ്കാണ് നമ്മുടെ ഈ വെബ്സൈറ്റിന്റെ ലിങ്ക്, നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ വെബ്സൈറ്റിന്റെ ലിങ്കാണത്. അപ്പോൾ അതിൽ ആദ്യം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഓപ്പൺ ആവും. ഇതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ സ്റ്റാർട്ടിംഗ് പേജ്. ഇങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം രജിസ്റ്റർ എന്നുള്ള ഹരേ കൃഷ്ണ ഷൈന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഷൈന എന്ന് പറഞ്ഞിട്ടൊരു മാതാജി റൈസ് ഹാൻഡ് ചെയ്യണു മാതാജി, എന്താണെന്ന് അറിയില്ല. ഹരേ കൃഷ്ണ ഷൈന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ആ, ഹാൻഡ് റൈസ് ചെയ്ത് കണ്ടു, അതുകൊണ്ട് ചോദിച്ചതാ. ഹാൻഡ് റൈസ് ചെയ്ത് കണ്ടോണ്ട് ചോദിച്ചതാ. എന്തെങ്കിലും പറയാനാണോ മാതാജി? ഇല്ല ഇല്ല, ഓക്കെ ഞാനിപ്പോ ഓക്കെ, കേട്ടില്ല മാതാജി, ശരി ശരി. വൈകിപ്പോയി. ആ, സാരില്ല മാതാജി, ഓക്കെ തുടങ്ങിക്കോളൂ. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ഹോം പേജ്. നമ്മൾ ആദ്യം ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഈ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യണം ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ അന്ന് രജിസ്റ്റർ ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്തത് നമ്മൾ കോഴ്സ് രജിസ്ട്രേഷൻ ആയിരുന്നു. ഇപ്പൊ നമ്മൾ ഇനി ക്വിസിന് രജിസ്റ്റർ ചെയ്തിട്ട് വേണം കയറാൻ. അപ്പൊ ആദ്യം ഈ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പുതിയ രജിസ്ട്രേഷൻ ഫോമാണ് ഓപ്പൺ ചെയ്ത് വരിക. അവിടെ നമുക്ക് നമ്മുടെ നെയിം, കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നെയിം എന്നുള്ള സ്ഥലത്ത് ആദ്യം നമ്മുടെ മെയിൽ ID അടിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരു എന്താ പറയുക, യൂസർ നെയിം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഏതെങ്കിലും നമ്മുടെ പേരും ഒരു നമ്പറും ചേർന്നിട്ടുള്ള ഒരു യൂസർ നെയിം അടിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മെയിൽ ID തന്നെ അടിച്ചു കൊടുക്കാം. പിന്നെ ഈ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് നമ്മുടെ ഫുൾ നെയിം അടിച്ചു കൊടുക്കണം. നമുക്ക് സർട്ടിഫിക്കറ്റിൽ നമ്മുടെ പേര് എങ്ങനെയാണോ വരേണ്ടത് അതുപോലെ നമ്മുടെ ഫുൾ നെയിം അടിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മളിവിടെ താഴെ കോണ്ടാക്ട് ഇൻഫോ എന്നുള്ള സ്ഥലത്ത് നമ്മുടെ മെയിൽ ID അടിച്ചു കൊടുത്തിട്ട് ഒരു പാസ്വേഡ് നമുക്ക് ഓർത്ത് വയ്ക്കാൻ പാകത്തിന് ഓർമ്മ നിൽക്കുന്ന പോലത്തെ ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നമുക്ക് ഒരു ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ, പിന്നെ ഈ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്ന ഈ ആൻഡ് ഇതൊക്കെ ഇല്ല, @ സ്റ്റാർ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, അതിലേതെങ്കിലും ഒന്ന് അതും ഇട്ടിട്ട് പിന്നെ നമ്പർ. അപ്പൊ ഈ 4 കാര്യങ്ങൾ നമ്മുടെ പാസ്വേഡിൽ വേണം. ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ, നമ്പർ, സ്പെഷ്യൽ ക്യാരക്ടർ 4 വരുന്ന പോലെ ഓർത്ത് വെക്കാൻ പാകത്തിന് ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ താഴെ കാണുന്ന 3 ബോക്സും ക്ലിക്ക് ചെയ്തിടുക. 3 ബോക്സും ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ എന്ന് കൊടുക്കുക. അപ്പൊ നമ്മളിവിടെ ആദ്യം രജിസ്ട്രേഷൻ പേജിൽ നമ്മുടെ പേരും മെയിൽ ID ഒരു പാസ്വേഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പൊ രജിസ്റ്റർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ചാൽ യു ഹാവ് ബീൻ രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ മേലൊരു മെസ്സേജ് വരും. അതിനുശേഷം നമ്മൾ ലോഗിൻ പേജിലോട്ട് പോകണം. ലോഗിൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അവിടെ അടിച്ചു കൊടുത്തിരുന്ന മെയിൽ ID പാസ്വേഡും ഓർമ്മ വെക്കണം. അത് ഓർമ്മ വെച്ചിട്ട് നമ്മളിവിടെ മെയിൽ ID അടിച്ചു കൊടുക്കുക, പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് ഈ റിമെമ്പർ മീ എന്നുള്ള കോളം കൂടെ ക്ലിക്ക് ചെയ്തിടുക. ഈ റിമെമ്പർ മീ ക്ലിക്ക് ചെയ്തിടുന്ന സമയത്ത് നമുക്ക് ഓരോ പ്രാവശ്യം നമ്മൾ ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ലോഗിൻ ആവും. നമുക്ക് ഓരോ പ്രാവശ്യം ഈ നമ്മുടെ പാസ്വേഡ് ഒക്കെ ഓർത്ത് വെക്കണമെന്നുള്ള ആവശ്യമില്ല. ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന പേജിൽ നമുക്കൊരു ചെറിയ ഒരു പണിയുണ്ട്. നമ്മളിവിടെ മൈ അക്കൗണ്ടിൽ പോയിട്ട്, ഇവിടുത്തെ മൈ അക്കൗണ്ടിലായാലും ശരി, ഇവിടുത്തെ മൈ അക്കൗണ്ടിലാണെങ്കിലും ശരി, മൈ അക്കൗണ്ടിൽ പോയിട്ട് ഈ എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ള സ്ഥലത്ത് കൂടെ പോയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക നമ്മുടെ ഡീറ്റെയിൽസ് കറക്റ്റ് ആണോ എന്നുള്ളത്. അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പോയിട്ട് ഈ ഡിസ്പ്ലേ നെയിം എന്ന് കാണുന്ന സ്ഥലത്ത് നമ്മുടെ പേര് തന്നെയാണോ, നമ്മൾ സർട്ടിഫിക്കറ്റിൽ വരാൻ ആഗ്രഹിക്കുന്ന പേര് തന്നെയാണോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിടുക. ചെക്ക് ചെയ്തിട്ട് ആണെങ്കിലും അല്ലെങ്കിലും അതൊന്ന് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് വെക്കാം. മീൻസ് ആണെങ്കിലും അല്ലെങ്കിലും ഒന്നുകൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് താഴെ ഈ സേവ് ചേഞ്ചസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അതാണ് നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ്. അപ്പൊ നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നു, പിന്നെ ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് പേര് മാത്രം ചെക്ക് ചെയ്യുന്നു. അല്ലാന്നുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇത് നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ പേര് വരുന്ന സമയത്ത് വല്ല ആൽഫബറ്റോ നമ്പറോ അങ്ങനെ എന്തെങ്കിലും വരും, റാൻഡം ആയിട്ടുള്ള എന്തെങ്കിലും വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അതിനുശേഷം ഈ 3 കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഓൾ കോഴ്സസിൽ പോയിട്ട് നമുക്കിപ്പോ വേണ്ട, ഇതിലിപ്പോ കിഡ്സ് ഉണ്ടോ മാതാജി? മണവിഷ്ഠിത മാതാജി, കിഡ്സും ഉണ്ടല്ലേ?
കിഡ്സ് ഇല്ല മാതാജി ഇതില്. ഓക്കെ, അപ്പൊ ലെവൽ 1 നമ്മൾ എടുക്കുക. ലെവൽ 1 എടുത്തിട്ട് നമുക്ക്, കാരണം നമ്മൾ അതാണല്ലോ ചെയ്യേണ്ടത് ക്വിസ്. ലെവൽ 1 പോയിട്ട് നമ്മുടെ മലയാളം, ഇതിൽ 10 ലാംഗ്വേജ് ഉണ്ട്. 10 ലാംഗ്വേജിൽ നമ്മുടെ മലയാളം ഉണ്ട്. അപ്പൊ അതിൽ നമ്മൾ മലയാളം എവിടെയാണെന്ന് നോക്കിയിട്ട് മലയാളം എടുക്കുക, ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇങ്ങനെ ക്വിസ് താഴെ കാണാം. ഇപ്പൊ തൽക്കാലം മലയാളത്തിന് പകരം നമ്മൾ വേറൊരു ക്വിസ് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയായിരിക്കും നിങ്ങൾ ക്വിസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവുക. ഇങ്ങനെയായിരിക്കും പേജ് വരുന്നുണ്ടാവുക. അപ്പൊ നോട്ട് എൻറോൾഡ് എന്ന് കാണും, ടേക്ക് ദിസ് കോഴ്സ് എന്ന് വരും. അപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്തല്ലോ, എനിക്ക് എന്താ ചെയ്യാൻ പറ്റാത്ത ക്വിസ് എന്ന് ആലോചിക്കേണ്ട. ഇതിൽ ടേക്ക് ദ കോഴ്സ് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറൊരു പേജ് വരെ അത് കാണിച്ചു. അതിന് മുമ്പ് ഇപ്പൊ നമ്മൾ ഒന്നും ചെയ്യാൻ തുടങ്ങാത്ത സമയത്ത്, ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്വിസ് ഒക്കെ ഇങ്ങനെയായിരിക്കും. നമുക്ക് ഏതിലും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടോ, യു ഡോണ്ട് കറന്റ്ലി ഹാവ് ആക്സസ് ടു ദിസ് കണ്ടന്റ് എന്നാ വരുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ഏത് ക്വിസ് ഓപ്പൺ ചെയ്താലും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഈ ടേക്ക് ദിസ് കോഴ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ആ കോഴ്സ് ഓപ്പൺ ആവുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ വേറൊരു കോഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇത് ടേക്ക് ദിസ് കോഴ്സ് എടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെയാണ് കാണുക. ഈ 0% കംപ്ലീറ്റ്, പിന്നെ എല്ലാ ക്വിസും ഇപ്പൊ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ അത് ടേക്ക് ദിസ് കോഴ്സ് ക്ലിക്ക് ചെയ്ത് എടുത്തല്ലോ. പിന്നെ നമ്മൾ ഒരു ചാപ്റ്റർ ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ട് ക്വിസ് കൊടുക്കുക, ചോദ്യം വായിക്കുക, ഏതാണോ ഉത്തരം, നമുക്ക് ഉത്തരം കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് എന്ന് കൊടുക്കുക. മീൻസ് ഏത് വെച്ച് 4 ചോയ്സസ് ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയും. എല്ലാം കഴിയുന്ന സമയത്ത് നമ്മുടെ മാർക്കിന്റെ പെർസെൻറ്റേജ് കാണിക്കും. അപ്പൊ മാർക്കിന്റെ പെർസെൻറ്റേജ് ഇപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് അടിച്ചാൽ അടുത്ത ചോദ്യത്തിലോട്ട് പോകും. നമുക്ക് പിന്നെയും ഒന്നാമത്തെ ചോദ്യം ഒന്നുകൂടെ ചെയ്യണം എന്നാണെങ്കിൽ നമുക്ക് വീണ്ടും ചെയ്യാം. പിന്നെ എല്ലാ 10 ചോദ്യങ്ങളും ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ലാസ്റ്റ് നമ്മുടെ സ്കോർ വരും. നമ്മൾ 10ൽ എത്ര മാർക്ക് വാങ്ങിച്ചു എന്നുള്ളത്. ഇപ്പൊ നമുക്കിത് ലാംഗ്വേജ് അറിയില്ല, ഇത് ഗുജറാത്തിയാണ്. ജസ്റ്റ് നമ്മളൊന്ന് റാൻഡം ആയിട്ട് ഓരോന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പൊ ഓരോന്നിലും നമുക്ക് 10 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓരോ അധ്യായത്തിലും നമുക്ക് 10 ചോദ്യങ്ങൾ ഉണ്ടാവും. ആ 10 ചോദ്യങ്ങളിൽ മിനിമം 8 എങ്കിലും നമുക്ക് കറക്റ്റായി വരണം. മിനിമം 8 കറക്റ്റായി വന്നാൽ മാത്രമേ നമുക്ക് അടുത്ത ലെവലിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും. ഇപ്പൊ നമ്മൾ റാൻഡം ആയിട്ട് കുറെ ഇത് ചെയ്തു. ഗുജറാത്തിയുടെ നമുക്ക് ലാംഗ്വേജ് ഒന്നും അറിയില്ല, 4 കറക്റ്റ് ആയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ അടുത്ത ക്വിസിലേക്ക് പോകണം എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ ഇതിൽ നമുക്ക് വേണ്ട മാർക്ക് വാങ്ങിച്ചിട്ടില്ല. അപ്പൊ റീസ്റ്റാർട്ട് ക്വിസ് കൊടുക്കുക, വീണ്ടും അത് ചെയ്യുക, ചോദ്യങ്ങൾ ഒന്നുകൂടെ നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് ചെയ്യുക. അപ്പൊ നമുക്കിത് മിനിമം 8 മാർക്കെങ്കിലും കിട്ടുന്നത് വരെയും വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്കത് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ക്വിസ് ചെയ്യാം. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ക്വിസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു, എല്ലാത്തിലും 10 മാർക്ക് വാങ്ങിച്ചു എന്നുണ്ടെങ്കിൽ നമുക്ക് 18 അധ്യായങ്ങൾ കഴിയുന്ന ദിവസം നമ്മുടെ ഇപ്പൊ ഇവിടെ എല്ലാം ഈ ഒരു ഗ്രേ കളർ സർക്കിൾ മാത്രമേ കാണുന്നുള്ളൂ. അത് കാരണം നമ്മൾ ആ ക്വിസ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ 1-ാമത്തെ അധ്യായം ചെയ്യാതെ നമുക്ക് 2-ാമത്തെ അധ്യായത്തിലോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വരും, പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ്. അപ്പൊ മുൻപിലത്തെ ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്തതിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ ഈ 18 ദിവസത്തെ എല്ലാ ക്വിസും ചെയ്തതിന് ശേഷം നമ്മുടെ പേജ് നോക്കുന്ന സമയത്ത് നമുക്ക് ആ കണ്ട 0% ഒക്കെ മാറിയിട്ട് ഇങ്ങനെ ഫുൾ ഓറഞ്ച് കളറിൽ 100% കംപ്ലീറ്റ് എന്ന് കാണിക്കും. പിന്നെ എല്ലാത്തിലും ഇങ്ങനെ ഈ ഓറഞ്ച് ടിക്ക് വന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അടുത്ത് നമ്മുടെ ആ അധ്യായത്തിന്റെ ക്വിസ് കഴിഞ്ഞു എന്നാണ്. ഓക്കെ, ഇപ്പൊ അതൊക്കെ കഴിഞ്ഞ് കാണിക്കുന്ന സമയത്ത് നമുക്ക് മേലെ ഈ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ കൂടി ഉണ്ടാവും. നമ്മൾ ആ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്ന് വെച്ചാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇവിടെ കാണും. നമുക്ക് ഈ മേലെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഒരു ക്വിസ് ചെയ്യുന്നതും അതില് സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് നമുക്ക് അടുത്ത ലെവലിന്റെ ക്വിസ് ചെയ്യാൻ പറ്റുക. ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പൊ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾ കോഴ്സസ് എടുത്ത് നമുക്ക് സെക്കൻഡ് ലെവലിലും ക്വിസ് ഉണ്ട്. സെക്കൻഡ് ലെവലിലും നമ്മുടെ മലയാളം ഉണ്ട്. നമുക്ക് എല്ലാ ലെവലിലും നമ്മുടെ മലയാളം ക്വിസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്ന് കഴിഞ്ഞാലേ നമുക്ക് അടുത്തതിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്വിസ് കറക്റ്റായി ചെയ്യാം. മാതാജി ക്ലാസ് എടുത്തതിന് ശേഷം അന്ന് വൈകുന്നേരം തന്നെ, വേറൊരു ദിവസത്തിനോട്ട് മാറ്റി വെക്കാതെ അന്ന് വൈകുന്നേരം തന്നെ ആ ക്വിസ് ഒന്ന് ചെയ്യാം. അപ്പൊ ഇത്രയാണ് ക്വിസ് ചെയ്യേണ്ട കാര്യങ്ങൾ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.
മാതാജി അറ്റൻഡൻസിനെ കുറിച്ച് പറഞ്ഞോ? ഇല്ല, പറഞ്ഞിട്ടില്ല. ഓക്കെ അതും പറയേണ്ടി വരും മാതാജി. ലിങ്ക് ഓക്കെ ലിങ്ക് ഓക്കെ. മാതാജി ഒരു സംശയം പറയൂ മാതാജി. അഗൈൻ ലാംഗ്വേജിനെ കുറിച്ച് തന്നെയാണ്. ഇപ്പൊ മലയാളത്തിൽ ഞാൻ എടുക്കുന്നു ക്ലാസ്സസ്, പക്ഷെ എനിക്ക് ഇംഗ്ലീഷിൽ ക്വിസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. അപ്പൊ മാതാജിക്ക് ഇംഗ്ലീഷ് ആണ് സൗകര്യമെങ്കിൽ മാതാജി ലെവൽ 1 പോയിട്ട് ഇംഗ്ലീഷ് ചെയ്താൽ മതി. അപ്പൊ പക്ഷെ ഇത് ഇറസ്പെക്റ്റീവ് ഓഫ് ദി ലാംഗ്വേജ് അത് എഫക്ട് ആവില്ലല്ലോ? ഏത് വേണം? ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല. നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സമയത്ത് ജസ്റ്റ് നമ്മളെ കോഴ്സ് ഇപ്പൊ കണ്ടോ, ഇതില് നമുക്ക് കോഴ്സ് കംപ്ലീഷൻ അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇത് ലാംഗ്വേജ് ഒന്നും ഇതിൽ മെൻഷൻ ചെയ്യുന്നേ ഇല്ല. നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് പറ്റുന്ന ലാംഗ്വേജിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ മാതാജി ഇംഗ്ലീഷ് ആണ് സൗകര്യമെങ്കിൽ ഇംഗ്ലീഷ് എടുത്ത് ചെയ്യാം. ഓക്കെ. വേറെന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. രജിസ്റ്റർ ചെയ്യേണ്ടത് എപ്പോഴാണ്? ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് വെച്ചു എന്ന് വെച്ചാൽ നാളെ ക്ലാസ് കഴിഞ്ഞ ഉടനെ ക്വിസ് അറ്റൻഡ് ചെയ്യാലോ. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പൊ ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാം. മാതാജി ഗ്രൂപ്പില് എന്റെ ഡീറ്റെയിൽസും കൂടെ എന്റെ ഫോൺ നമ്പറും കൂടെ അയക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സുരേന്ദ്ര പ്രഭു. എനിക്ക് സംശയമുണ്ട്. പറയൂ മാതാജി. ലീല മാതാജി. മെയിൽ ഐ ഡി, എനിക്ക് മെയിൽ ഐ ഡി ഇല്ല. മകന്റെ മെയിൽ ഐ ഡി ചെയ്യാം. ഒരു മെയിൽ ഐ ഡി വെച്ചിട്ട് തന്നെ ഇപ്പൊ നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ചെയ്യാം. ഒരേ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മള് ഒരു മെയിൽ ഐ ഡി വെച്ചിട്ട് ഒരാൾ ചെയ്തു, അത് പലവട്ടം മണിഭൂഷിത മാതാജി റേസ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ നമ്മള് ഒരു വീട്ടിൽ തന്നെ 2 പേര് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു മെയിൽ ഐ ഡി രജിസ്റ്റർ ചെയ്തിട്ട് നമ്മള് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് അല്ലാന്നുണ്ടെങ്കിൽ മലയാളം. ഹരേ കൃഷ്ണ മാതാജി, ഇതിന്റെ ബുക്ക് എന്തെങ്കിലും മലയാളം കിട്ടുമോ? മലയാളം ബുക്ക് ഉണ്ട്. പിന്നെ നമുക്ക് വേദാബേസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിന്റെ എല്ലാം ബുക്ക് ഉണ്ട്. വേദാബേസ് മലയാളം എന്ന് പറഞ്ഞിട്ട് അതിന്റെ ലിങ്ക് ഒക്കെ മാതാജി അയക്കുമായിരിക്കും. നമുക്ക് മലയാളം ബുക്സ് മാതാജി വേദാബേസിൽ ഇപ്പൊ നമുക്ക് ഭഗവത്ഗീത ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതെ, ഓക്കെ. മലയാളം ബുദ്ധിമുട്ടായിരിക്കും തോന്നുന്നു അല്ലേ? മലയാളം ബുദ്ധിമുട്ട്. ബാക്കി എല്ലാ ലാംഗ്വേജസ് ഇതപ്പൊ ഇംഗ്ലീഷ് ഇതാണ് വേദാബേസിന്റെ ഫസ്റ്റ് ചാപ്റ്റർ. ഓക്കെ. പിന്നെ മലയാളത്തിന്റെ ബുക്ക് നമുക്ക് ഗുരുവായൂർ കിട്ടുന്നുണ്ട്. പിന്നെ സ്ഥലത്തെല്ലാം കിട്ടുന്നുണ്ട്. ആമസോണിലൊക്കെ ഉണ്ട്. ആമസോണിലുണ്ട്. അപ്പോ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ വേദാബേസ് അല്ലെങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് ചുമ്മാ നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ചാപ്റ്റർ 1 ഭഗവത്ഗീത ഇൻ മലയാളം അടിച്ചു കൊടുക്കുക. നമുക്ക് നിറയെ PDF വരുന്നുണ്ട്. PDF തന്നെ വായിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ചാപ്റ്റർ 2 എന്ന് തൽക്കാലം നമ്മൾ അടിച്ചു കൊടുക്കണം പോലെ നമുക്ക് ഇത് വരുന്നുണ്ട്. നമുക്ക് നിറയെ മലയാളം PDFs വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്ന് കൂടെ വായിക്കാം. ഇപ്പൊ ഇത് മലയാളം സെക്കൻഡ് ചാപ്റ്ററിന്റെ PDF ആണ് ഈ കാണുന്നത്. അങ്ങനെ വായിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ബുക്ക് വാങ്ങിക്കാം. ബുക്ക് ഗുരുവായൂരൊക്കെ കിട്ടുന്നുണ്ടെന്നാ കേട്ടത്. പിന്നെ മാതാജി പറയുന്നുണ്ട് അപ്പൊ ആമസോണിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അതുപോലെ വാങ്ങിക്കാം. ഹരേ കൃഷ്ണ ചിത്ര മാതാജി, സംശയമുണ്ടോ? സംശയമുണ്ട്. ഈ രജിസ്റ്റർ ചെയ്യുന്നതിനെ ഓക്കെ. ലീല മാതാജി പറയൂ. കുട്ടികൾ ആരും വീട്ടിലില്ല, ഞാനേ ഉള്ളു. അപ്പൊ അതിന്റെ വീഡിയോ ഒന്ന് ഇടുവോ? ഇത് ഓൺലൈൻ ലൈവ് സ്ട്രീമിംഗ് പോകുന്നുണ്ട് യൂട്യൂബിൽ. അപ്പൊ അതില് ഉണ്ടാവും. അപ്പൊ മാതാജി അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. രജിസ്റ്റർ ക്ലിക്ക് ചെയ്താൽ മതി അല്ലേ? അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആദ്യത്തെ തന്നെ വീഡിയോ ഉണ്ടല്ലോ, ആദ്യത്തെ ഒരു 5 മിനിറ്റ് മുതൽ ഒരു 20 മിനിറ്റ് വരെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. ഓക്കെ. ചിത്ര മാതാജി, സുരേന്ദ്ര മാതാജി, വേറെ എന്തെങ്കിലും പ്രഭുജി വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? കൈ റേസ് ചെയ്യേണ്ടിയിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പറയൂ. ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഒന്നും കൂടി കാണിച്ചു തരും. ഈ രജിസ്റ്റർ ചെയ്യാനുള്ള ഞാന് ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ അത് കോപ്പി ചെയ്തിടാം കേട്ടോ. ഹരേ കൃഷ്ണ, എന്റെ പേര് സുന്ദരേശ് എന്നാണ്. പറയൂ പ്രഭു.
നമ്മൾ ഈ ഐ ഡി ക്രിയേറ്റ് ചെയ്യുമ്പോൾ എത്ര ലെറ്റേഴ്സ് വേണമെന്നുണ്ടോ ഐ ഡിക്ക്? ഐ ഡിക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ പ്രഭുവിന്റെ പേര് സുന്ദരേശൻ എന്നിട്ടിട്ട് ഒരു എന്തെങ്കിലും ഒരു 1 2 3 എന്ന നമ്പർ എന്തെങ്കിലും ഇട്ടാൽ മതി. ലോഗിൻ ഐ ഡി മതി അല്ലേ? കൊടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ നമ്മൾ മെയിൽ ഐ ഡി തന്നെ കൊടുക്കുന്നതായിരിക്കും. കാരണം ലോഗിൻ ഐ ഡി മറന്നു പോയാലോ, മെയിൽ ഐ അതെ ഡി അതെ ആകുമ്പോൾ പിന്നെ അതെ. പ്രശ്നമില്ല. ശരി ശരി പ്രഭു. ശരി ഓക്കെ ഫൈൻ, താങ്ക് യു. ഓക്കെ. ഇപ്പൊ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതില് നമുക്ക് മാതാജി ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ അറ്റൻഡൻസ് പേജ്. അറ്റൻഡൻസ് ഡെയിലി മാർക്ക് ചെയ്യണം. 85% അറ്റൻഡൻസ് ഉണ്ടെങ്കിലാണ് നമുക്ക് അടുത്ത ലെവലിലോട്ട് പോകാൻ പറ്റുക. അത് ചെക്ക് ചെയ്യുന്നുണ്ടാവും, അഡ്മിൻസ് ചെക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മൾ ഇവിടെ അറ്റൻഡൻസ് എങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന വെച്ചാൽ, ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഗൂഗിൾ ഫോമിന്റെ പേജാണ് ഓപ്പൺ ആവുക. അപ്പൊ അതിൽ നമ്മൾ നമ്മുടെ പേര് ആദ്യം അടിച്ചു കൊടുക്കുക, ഫുൾ നെയിം അടിച്ചു കൊടുക്കുക. നമ്മൾ എന്ത് പേരാണോ നമ്മൾ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ടൈമിൽ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സൂമിൽ കയറുന്ന സമയത്ത് എന്ത് പേരാണോ പറയണത് ആ പേര് അടിച്ചു കൊടുക്കുക, ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക. പിന്നെ ഡേറ്റ് നമ്മൾ അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡേറ്റ് വെറുതെ നമ്മൾ ഈ കാലണ്ടറിന്റെ ചിഹ്നം ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അതിൽ കാണുന്ന ആ ബ്ലൂ മാർക്ക് തന്നെയാണ് നമ്മുടെ ഡേറ്റ്. ഇപ്പൊ നാളെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഇത് നേരെ 2 വരും. നമ്മൾ വെറുതെ ഡേറ്റ് തിരഞ്ഞ് ബുദ്ധിമുട്ടൊന്നും വേണ്ട. ആ ഡേറ്റ് ക്ലിക്ക് ചെയ്ത് ആ ഒരു ഡേറ്റ് കാണും, എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അത്രേ ഉള്ളൂ നമുക്ക് ഈ അറ്റൻഡൻസ് എന്നുള്ള പരിപാടി. അറ്റൻഡൻസിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? കോഴ്സ് രജിസ്ട്രേഷനിലോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അതുപോലെ ഒരു ദിവസം സോറി മാതാജി കേട്ടില്ല കേട്ടോ. അറ്റൻഡൻസ് നമ്മൾ എപ്പോഴാ കൊടുക്കേണ്ടത്? നാളെ മുതൽ ഇന്നിപ്പോ അറ്റൻഡൻസ് എടുക്കുന്നുണ്ടാവില്ല, നാളെ മുതൽ. അപ്പോൾ നമ്മൾ ഈ കോഴ്സിന്റെ സമയത്ത് തന്നെ നമ്മൾ അറ്റൻഡൻസ് കൊടുക്കും? ഇല്ല, അങ്ങനെ നിർബന്ധമില്ല. കോഴ്സിന്റെ സമയത്തായിരിക്കും ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. കാരണം ഇത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യില്ല. അപ്പൊ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാത്തവരും ഒക്കെ കയറി അറ്റൻഡൻസ് മാർക്ക് ചെയ്യുമല്ലോ. അപ്പൊ പെട്ടെന്ന് ഈ ക്ലാസ് നടക്കുന്ന സമയത്തായിരിക്കും പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതിൽ കയറി അപ്പൊ ക്ലാസ്സിനിടയിൽ നമുക്ക് അറ്റൻഡൻസ് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും, പക്ഷെ അപ്പൊ തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങളിപ്പോ അത് ഇങ്ങനെ ഇപ്പോ മാതാജി ഇട്ടിരിക്കുന്ന ഗ്രൂപ്പിലത്തെ ലിങ്ക് നമ്മൾ അത് ഓപ്പൺ ചെയ്ത് വെക്കുക. ഇപ്പൊ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതൊരു പേജില് തനിയെ ഓപ്പൺ ആവും. ഓട്ടോമാറ്റിക്കലി വേറൊരു പേജ് അത് ഓപ്പൺ ആയി കിടന്നാൽ കുഴപ്പമില്ലല്ലോ, പിന്നീട് ചെയ്താലും മതി. ക്ലാസ് കഴിഞ്ഞിട്ട് എങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും? ഈ ലിങ്ക് കിട്ടുമോ നമുക്ക്? ഈ ലിങ്ക് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കിട്ടില്ല. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കിട്ടില്ല. അപ്പൊ നമ്മൾ ഈ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്ത് വെക്കുക. ഇപ്പൊ നമുക്ക് ചാറ്റ് ബോക്സിൽ, എന്റെ ചാറ്റ് ബോക്സ് കാണുന്നുണ്ടാവില്ല തോന്നുന്നു. ആ ചാറ്റ് ബോക്സിൽ വരുന്ന ലിങ്ക് നമുക്ക് കോപ്പി ലിങ്ക് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് കോപ്പി ചെയ്ത് വെക്കേ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് അറിഞ്ഞുകൂടാ അങ്ങനെ അതെ, അറിഞ്ഞുകൂടാ അങ്ങനെ ചെയ്യും. സാരില്ല മാതാജി, അഡ്മിൻസ് ഹെൽപ്പ് ചെയ്യും മാതാജി. അത് മാതാജിന്റെ പേര് പറഞ്ഞാല് അവര് ഡെയിലി അത് പറഞ്ഞു തന്നോളൂ, അല്ലെങ്കിൽ അവര് ചെയ്തോളൂ. ക്ലാസ്സിൽ കേറിയിട്ടുണ്ടെങ്കിൽ പറ്റാത്തവർക്ക് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ല ഇങ്ങനെ ക്ഷമിക്കണം. ഇല്ല, ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും ഇതില് സൂമിൽ കയറുമ്പോ ആ സമയത്ത് തന്നെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നതല്ലേ നല്ലത്, ഇത്രയും കൺഫ്യൂഷൻ ആക്കുന്നത്. അല്ല, അറിയുന്നവര് ചെയ്തോളൂ, അല്ലാത്തവരെ നമ്മൾ അങ്ങനെ ചെയ്തോണ്ട്. മാതാജി സ്ക്രീൻഷോട്ട് ഓഫ് പാർട്ടിസിപ്പൻസ് എടുത്താൽ മതിയല്ലോ, നിങ്ങൾക്ക് ഈസി ആയിരിക്കും അത്. ഐ ഗെസ് റാദർ ദാൻ ഗോയിങ് ദി അതർ വേ റൗണ്ട്. കാരണം കുറച്ച് വയസ്സായവരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, കുറച്ചുകൂടെ പ്രായം എന്താണെന്ന് വെച്ചാൽ പലരും ഇതില് ഫോണിന്റെ പേരിലൊക്കെയാണ് ജോയിൻ ചെയ്യുന്നത്. പിന്നെ അഡ്മിൻസ് എല്ലാവരും അതിൽ തന്നെ ഇരിക്കുന്നുണ്ടാവില്ല. അവർക്ക് ചിലപ്പോ ഈ സമയത്ത് തന്നെ വേറെ ക്ലാസ്സസ് ഉണ്ടാവും. അപ്പൊ ആ ക്ലാസ്സസിലും അങ്ങോട്ടും പോകണം അവര്. അപ്പൊ അഡ്മിൻസിന് എല്ലാം കൂടെ നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവര് ഫോം അയക്കുന്നത്. മീൻസ് അങ്ങനെയാണെങ്കിൽ മാം സോറി മാതാജി, അങ്ങനെയാണെങ്കിൽ ഒരു ഓപ്ഷൻ, ജസ്റ്റ് ഒരു സജഷൻ ആണ്. ഇപ്പൊ ചാറ്റ് ബോക്സിൽ ലിങ്ക് ഇടുന്ന സമയത്ത് സെയിം ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്യാൻ നമ്മളോട് പറയാതെ, മീൻസ് ലൈക്ക് മുതിർന്നവരോട് പറയാതെ അത് തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഇട്ടാലും മതി, അവിടുന്ന് ഗൂഗിൾ ഫോം ഓപ്പൺ ആവും. അതെ മാതാജി, പക്ഷെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുമ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ അറ്റൻഡ് ചെയ്യാത്തവരും അത് കയറി ലിങ്കിൽ കയറിയിട്ട് അറ്റൻഡൻസ് മാർക്ക് ചെയ്യും. അത് കറക്റ്റ്.
അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഇല്ല, കുഴപ്പമില്ല. ഒട്ടും ചെയ്യാൻ പറ്റാത്തവർക്ക് അഡ്മിൻസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് കുഴപ്പമില്ല. പക്ഷെ ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം ഇങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ അഡ്മിൻസിന് എല്ലാ ഗ്രൂപ്പിലും എല്ലാതും നോക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഈ ഗ്രൂപ്പിൽ 120 പീപ്പിൾ പാർട്ടിസിപ്പൻസ് ഉണ്ട്. അപ്പൊ അഡ്മിൻസിന് എല്ലാം മാർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ മാക്സിമം ചെയ്യാൻ പറ്റുന്നവർ ചെയ്തു എന്ന് വെച്ചാൽ മറ്റുള്ളവർ ബാക്കി ചെയ്തോളൂ. ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം. അഡ്മിൻ മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം. അത് പ്രോബ്ലം ഉണ്ടാവില്ല മാതാജി. കാരണം നമ്മളിപ്പോ നമ്മളുടെ ക്ലാസ്സിലുള്ള എല്ലാവരും 20 ഗ്രൂപ്പായിട്ട് 20 പേരുടെ ഒരു ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ 15-20 പേരുടെ. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ അഡ്മിൻസ് ഉണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങൾ അവർ കോണ്ടാക്ട് ചെയ്യും. അപ്പോ നിങ്ങൾ ക്ലാസ്സിൽ കയറിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് അവരെന്തായാലും നോട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ അറ്റൻഡൻസ് മാർക്ക് ചെയ്തില്ലെങ്കിൽ തന്നെ അവരെന്തായാലും അത് ചെയ്യുന്നുണ്ടാവും. മാം, അത് കുറച്ചുകൂടെ സിമ്പിൾ ആക്കാം. മാതാജി, ഒരു സജഷനും കൂടെ കുറച്ചുകൂടെ സിമ്പിൾ ആക്കാം. ഞങ്ങളിൽ ആരെങ്കിലും ഈ പാർട്ടിസിപ്പന്റിന്റെ സ്ക്രീൻഷോട്ട്സ് എടുത്തിട്ട് വിൽ പുട്ട് ഇൻ ദ വാട്സ്ആപ്പ് ഗ്രൂപ്പ്. അപ്പം നിങ്ങൾക്കും ഈസി ആയിരിക്കും, എല്ലാവർക്കും ഈസി ആയിരിക്കും. അത് ശരിയാണ്. പക്ഷെ നമുക്ക് ഗൂഗിൾ ഫോം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഉണ്ടല്ലോ, അത് നമുക്ക് അമ്പലത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റുമല്ലോ നമ്മളെ ക്ലാസ്സിൽ എത്ര പേര് ജോയിൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ. ഇതുപോലെ തന്നെ മാതാജി, പിന്നെ വേറെ കുറെ ഇന്റേണൽസ് എന്താ ഉള്ളതെന്ന് വെച്ചാൽ, ഇത് ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഇവരുടെ അടുത്ത് ടീച്ചേഴ്സിന്റെ അടുത്തും അഡ്മിൻസിനോടും അവർ അറ്റൻഡൻസ് ചോദിക്കും ഷീറ്റായിട്ട്. അപ്പൊ അവർക്ക് ഗൂഗിൾ ഷീറ്റിലാവുമ്പോൾ കുറച്ചുകൂടെ ഈ ഗൂഗിൾ ഷീറ്റിലുള്ള കാര്യങ്ങൾ എക്സൽ ഷീറ്റിലിട്ടിട്ട് അങ്ങനെ അവർക്ക് അത് ഡാറ്റാബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യവും കൂടിയാണ് നോക്കുന്നത്. എല്ലായ്പ്പോഴും അവർക്ക് ഈ 120 പേരിന്റെ അറ്റൻഡൻസ് എടുത്തോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം എല്ലാവരും ഇതൊരു സേവ പോലെ അവരുടെ പല പണികൾക്കും ഇടയിൽ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. ഫാമിലി ഓറിയന്റഡ്. അപ്പൊ നമുക്ക് പറ്റാത്തവരോട് പറ്റുന്നവർ ചെയ്താൽ മതി. പറ്റാത്തത് ഈ പറഞ്ഞ പോലെ മാതാജി സെഗ്രിഗേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ 20 പീപ്പിളിനും ഒരു അഡ്മിൻ എന്നുള്ള രീതിയിൽ. അപ്പൊ അവര് നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ. വിഷമിക്കാനില്ല. ഇതിപ്പോ എത്ര ഗ്രൂപ്പുകൾ, ഇപ്പൊ നമ്മുടെ ഇത് 54th ബാച്ച് ആണ് തോന്നുന്നു അല്ലെ മാതാജി? 51. 51 കൊടുക്കും. ഇതിന്റെയൊക്കെ ഇൻപുട്ട് വാല്യൂസ് അപ്പൊ അതുകൊണ്ട് അതൊരു പ്രശ്നമാവില്ല. ചെയ്യാൻ പറ്റാത്ത എത്രയോ പേര് ചെയ്ത് ഇപ്പൊ 3rd ലെവലും കഴിഞ്ഞവരുണ്ട്, ഭക്തിശാസ്ത്രീയ ലെവലും കഴിഞ്ഞ ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊരു മാറ്റർ അല്ല. അഡ്മിൻസ് വിൽ ഹെൽപ്പ് യു. അത് മാത്രമല്ല, നമ്മളെല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യും. അതൊരു വിഷയമേ അല്ല കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി, നമുക്ക് ഈ ശ്ലോകത്തിന്റെ മീനിങ്സ് ഇതിൽ കൂടെ പറഞ്ഞു പോകുന്നുണ്ടോ? അത് പറഞ്ഞു തരും, എക്സ്പ്ലെയിൻ ചെയ്തു തരും. അതിനെല്ലാത്തിനും ഓരോ ചാപ്റ്ററിനും PPT ഉണ്ട്. അപ്പൊ ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്തും അതെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതിന് മുമ്പ് പാരായണം ഉണ്ട്. മീൻസ് ഈ ട്രാൻസ്ലേഷനും പ്ലസ് ശ്ലോകാസും വായിക്കുന്ന ഒരു പാരായണം ഉണ്ട് അല്ലെ മാതാജി? മണിഭൂഷിത മാതാജി അതില്ലേ? ഉണ്ട് മാതാജി. അതിന്റെ PDF ഷെയർ ചെയ്യും ക്ലാസ്സിൽ. അപ്പൊ പിന്നെ ശ്ലോകാസ് പ്ലസ് ട്രാൻസ്ലേഷൻ പറഞ്ഞു തരുന്നതായിരിക്കും. വൺ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമോ? അങ്ങനെയാണ്. മീൻസ് എല്ലാ ശ്ലോകംസും ജസ്റ്റ് നമ്മൾ പാരായണ സമയത്ത് വായിക്കുമെങ്കിൽ പോലും എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എല്ലാം പറയില്ല. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകസ് മാത്രമേ പറയണ്ടാവുള്ളൂ. അപ്പൊ ഒരു ദിവസം ഒരു ചാപ്റ്റർ എന്നുള്ള ഇതിലാണ് 18 ദിവസം കൊണ്ട് ഭഗവത്ഗീത എന്നുള്ള ഒരു തീം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നതോടെ പറഞ്ഞുതരാം മാതാജി. അറ്റൻഡൻസ് ലിങ്ക് അതാണ് മാതാജി പറഞ്ഞ. അറ്റൻഡൻസ് ലിങ്ക് ചാറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. മാതാജിക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെ ഗ്രൂപ്പിൽ ഒന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ മണിഭൂഷിത മാതാജി വേറെ പല അഡ്മിൻസും ക്ലാസ് നടക്കുന്ന സമയത്ത് ഉണ്ടാവും. അവരുടെ അടുത്ത് ഒന്ന് പറഞ്ഞാൽ മതി. അവര് സോൾവ് ചെയ്ത് തരും കേട്ടോ. അറ്റൻഡൻസിന്റെ ഒട്ടും ടെൻഷൻ വേണ്ട കേട്ടോ ആർക്കും. കാരണം ഈ ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ, അതുകൊണ്ട് അത് ടെൻഷൻ അടിക്കേണ്ട. രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാൻ ലിങ്ക് കിട്ടും? ക്വിസിന്റെ രജിസ്ട്രേഷനുള്ള ലിങ്ക്, അതിന്റെ ലിങ്കും ഇപ്പൊ നമ്മള് ഗ്രൂപ്പിൽ ഇത് കഴിഞ്ഞ ഉടനെ ഇന്ന് അയക്കുന്നുണ്ടോ മാതാജി? ഇന്ന് അയക്കുന്നുണ്ട്. അപ്പൊ അതിൽ ചെയ്യാൻ പറ്റുന്നവർ ചെയ്ത് നോക്കുക. അല്ലാത്തവർക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് അതില് എന്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയക്കാം. വാട്സപ്പില് മെസ്സേജ് അയക്കാം. വിളിക്കുന്നത് ചിലപ്പോൾ സമയത്തിന്റെ ബുദ്ധിമുട്ടുകൾ കാരണം ചിലപ്പോൾ എനിക്ക് പറ്റിയെന്ന് വരില്ല. മെസ്സേജ് അയച്ചാൽ തീർച്ചയായും ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കാണുന്ന സമയത്ത്. ക്യൂസിന്റെതും രജിസ്റ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്തു തരാം കേട്ടോ. അതും ചെയ്തു തരാം.
മെയിൽ ഹരേ ഐ ഡിയും കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി അവർക്ക് പേരൊന്ന് റീനെയിം ചെയ്യാനുള്ളതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഓക്കെ, കാരണം ഞാൻ പലരും ഫോണിന്റെ പേരിലൊക്കെയാണ് കേറുന്നത്. അപ്പൊ അതെ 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 അത് ആരാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ? അതെ അതെ ശരിയാ അതെ അതെ. പക്ഷെ ആക്ച്വലി ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്ത് നോക്കാം. ഇപ്പോ അത് പറഞ്ഞല്ലേ. അതാണ് കാരണം ആ സ്ക്രീൻ എന്റെ ഈ സൂമിന്റെ സ്ക്രീൻ കാണില്ലല്ലോ. നമ്മള് പേരുമ്മൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ റീനെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട് അവിടെ. അതെ, അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവോ? അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് ഇല്ല, കേറുന്ന സമയത്ത് തന്നെ ഈ അതില് ഇപ്പോൾ പ്രസന്റ് ആയിട്ടുള്ള പേര് കാണിക്കുമല്ലോ, അതിന് ഇത് ചെയ്തിട്ട് ബാക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഇപ്പൊ ടൈപ്പ് ചെയ്താൽ മതി. അതാണ് ഏറ്റവും എളുപ്പം. നമ്മള് കേറുമ്പോ ഓക്കെ, പ്രഭുജി പറഞ്ഞ പോലെ ചെയ്താലും മതി. നമ്മൾ കയറുമ്പോൾ തന്നെ മെയിൽ ഐ ഡി അടിച്ചു കൊടുക്കുമ്പോൾ കയറിയാലും മതി. അല്ല, ഒട്ടും പറ്റാത്തവർ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഒന്ന് റേസ് ഹാൻഡ് ചെയ്യുക. നമുക്ക് ഈ മീൻസ് കോ ഹോസ്റ്റ് ആയിട്ടുള്ള ഇല്ലെങ്കിൽ ഹോസ്റ്റ് ആയിട്ടുള്ള അഡ്മിൻസിനെ ഇപ്പൊ പേര് മാറ്റാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇതിൽ ഒരു സാംസങ് SM എന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പൊ അതിൽ നമുക്ക് റീനെയിം കൊടുക്കാം. അവരുടെ പേരെന്താണോ അത് നമുക്ക് റീനെയിം കൊടുക്കാം. ഈ സാംസങ് SM അവരുടെ പേരെന്താ മാതാജി? ഹരേ കൃഷ്ണ. അവര് അൺമ്യൂട്ട് ആണ്. പറയുന്നില്ല. ഓക്കെ, നമുക്ക് അഡ്മിൻസിന് മാറ്റാൻ പറ്റും. ഈ റിയൽമി RMX അവരുടെ പേരാണെങ്കിൽ നമുക്ക് കോ ഹോസ്റ്റ് ആയിട്ടും ഹോസ്റ്റ് ആയിട്ടും ഉള്ളവർക്ക് പേര് മാറ്റാൻ പറ്റും. ഹലോ, ഹരേ കൃഷ്ണ മാതാജി. റിയൽമി മാതാജിയുടെ പേരൊന്ന് പറയാം. സുമം പവിത്രൻ, വെഞ്ഞാറമ്മൂട്. ഓക്കെ, സുമ പവിത്ര. അപ്പൊ നമുക്ക് സുമ പവിത്രൻ എന്നുള്ളത് പേര് മാറ്റാം. സുമമാണ് മാഡം, സുമം. ഓക്കെ, സുമം. അപ്പൊ നമുക്ക് അങ്ങനെ സുമം പവിത്രൻ എന്ന് പേര് മതി. ഇപ്പൊ മാതാജിയുടെ പേര് സുമം പവിത്രൻ എന്നാ കാണുന്നത്. താങ്ക് യു. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് അഡ്മിൻസ് ആയിട്ടുള്ളവർക്ക് ഇല്ലെങ്കിൽ കോഹോസ്റ്റ് ആയിട്ടുള്ളവർക്ക് മാറ്റാൻ പറ്റും. ഒട്ടും മാറ്റാൻ അറിയാത്തവർക്കുള്ളതാണ് ഇത് പറയുന്നത്. അല്ലാത്തവര് പ്രഭുജി അപ്പോഴേ പറഞ്ഞ പോലെ നമ്മൾ കയറുമ്പോ തന്നെ മാറ്റിയിട്ട് കയറുക. ഇല്ല, അതാണ് എളുപ്പം. കാരണം നമ്മൾ കയറുമ്പോൾ തന്നെ ഇതിൽ ആദ്യം പിന്നെ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ അതിൽ പ്രസന്റ് ആയിട്ടുള്ള പേര് കാണിക്കും. അപ്പൊ അതിനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതൊന്ന് മാറ്റിയാൽ അതാണ് ഏറ്റവും എളുപ്പം. അതെ. ഹരേ കൃഷ്ണ മാതാജി. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല എന്ന് വിചാരിക്കുന്നു അല്ലേ? ഇല്ല, കുഴപ്പമുണ്ടാവും. ഉണ്ടെങ്കിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം മാതാജി. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ ഗ്രൂപ്പിൽ അത് മാതാജി ആ മെസ്സേജ് ഉണ്ടല്ലോ അല്ലെ മാതാജിയുടെ അടുത്ത്? ഉണ്ട്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ മാതാജി, സൂര്യ മാതാജി, താങ്ക് യു മാതാജി. പ്രണാമം. താങ്ക് യു മാതാജി. ലീവ് ചെയ്തോട്ടെ ഞാൻ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പറയാനുള്ളതൊന്ന് നമ്മളെ ക്ലാസ്സിനെ കുറിച്ചൊന്ന് പറഞ്ഞിട്ട് നമുക്ക് മൈൻഡപ്പ് ചെയ്യാം. മാതാജി, അപ്പൊ ക്വിസിനെ കുറിച്ചും അറ്റൻഡൻസിനെ കുറിച്ച് പറഞ്ഞത് ഒരാളും വറി ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കത് ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ 15 തൊട്ട് 20 പേരുടെ ഒരു ഗ്രൂപ്പ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. കാരണം ഇപ്പൊ നമ്മളുടെ ക്ലാസ്സിൽ 3 സെക്ഷന്റെ ടീം ഉണ്ട് ഇതില്. അതായത് 3 മണി, 7 മണി, 9 മണി, ഈ 3 പേർക്കും ഒരുമിച്ചാണ് നമ്മൾ ക്ലാസ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സ്ട്രെങ്ത് കൂടുതലാണ്. പക്ഷെ ഓരോ ക്ലാസ്സിനും അഡ്മിൻസ് ഉണ്ട്. അപ്പോ നാളെ മുതൽ നിങ്ങളുടെ ഓരോരുത്തരെയും വിളിക്കുന്നത് ആ അഡ്മിൻസ് ആയിരിക്കും കോൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറ്റൻഡൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ക്വിസിന്റെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവരടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു സൊല്യൂഷൻ അവരുണ്ടാക്കിക്കോളും. അപ്പൊ നിങ്ങൾ ക്ലാസ്സിൽ കയറുമ്പോൾ നമ്മളുടെ പേര് വന്നു കഴിഞ്ഞാൽ ഇത്തിരി കൂടി എളുപ്പമാണ്. അല്ലെങ്കിൽ അവർക്ക് വിളിച്ചിട്ട് ചോദിക്കേണ്ടി വരും ആരാന്നുള്ളത്. അപ്പൊ അങ്ങനെ അത് സോൾവ് ചെയ്യും. എന്നാലും പറയാണ് നമ്മള്. അപ്പൊ അതങ്ങനെ. പിന്നെ നമ്മളുടെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോണിന്റെ ഒരു അമ്പലങ്ങളുണ്ട്. ഇസ്കോണിന്റെ കുറെ ക്ഷേത്രങ്ങൾ രാജ്യത്ത് പല സ്ഥലത്തുണ്ട്. അതില് കർണാടകയിലുള്ള മാംഗ്ലൂർ ഇസ്കോൺ ആണ് ഈ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നത്. അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠ ദാസ് പ്രഭുജി, അദ്ദേഹമാണ് നമുക്ക് ഈ ഓൺലൈൻ സൂമില് ഭഗവത്ഗീത ക്ലാസ് സംഘടിപ്പിച്ചു തരുന്നത്. നമ്മൾ 18 അധ്യായമാണ് ഭഗവത്ഗീതയിലുള്ളത്. അത് 18 ദിവസം കൊണ്ട് 18 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ
പറഞ്ഞു തരുന്നത് മീൻസ് മനസ്സിലാക്കി തരുന്നത്. അപ്പോ ഫുള്ള് ശ്ലോകം നമ്മൾ കവർ ചെയ്യുന്നുണ്ടാവില്ല. മാതാജി പറഞ്ഞ പോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ശ്ലോകാസ് വെച്ചിട്ട് ഒരു 20-22 ശ്ലോകം ഒരു റേഞ്ചിൽ, അങ്ങനത്തെ റേഞ്ചിലായിരിക്കും നമ്മള്. പക്ഷെ എന്നാലും ഏകദേശം ഓരോ അധ്യായത്തിന്റെയും ഒരു എന്താ പറയാ സമ്മറി നമുക്ക് മനസ്സിലാകും. 18 ദിവസം കഴിയുമ്പോഴേക്കും ഭഗവത്ഗീത എന്താണെന്നും നമ്മൾ ആരാണെന്നും ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണെന്നും മരണശേഷം നമുക്ക് എന്ത് സംഭവിക്കുന്നു, അങ്ങനത്തെ കുറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് ആ ക്ലാസ്സിലൂടെ നമുക്ക് കിട്ടാം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലൈവ് സെക്ഷൻ ഉണ്ടാവും. അപ്പൊ എങ്ങാനും ഏതെങ്കിലും കാരണം കൊണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ റെക്കോർഡ് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടാവും. അപ്പൊ അത് കാണാവുന്നതാണ്. പിന്നെ ക്ലാസ് 3 സമയം നടക്കുന്നതിന്റെ ലിങ്ക് സെയിം തന്നെയാണ്. ഇപ്പൊ ഏതെങ്കിലും കാരണവശാൽ ഇപ്പൊ 3 മണിയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല, 7 മണിക്ക് കയറിയാലും കാണാൻ പറ്റും, 9 മണിക്ക് കയറിയാലും കാണാൻ പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, അറ്റൻഡൻസ് നിങ്ങളുടെ ക്ലാസ്സിൽ മാത്രം മാർക്ക് ചെയ്യാൻ ശ്രമിക്കണം. അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ആവും. കാരണം 3 മണിയുടെ ഗ്രൂപ്പിലുള്ള ഒരാള് 7 മണിയിൽ അറ്റൻഡൻസ് ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ അഡ്മിൻസിന് മനസ്സിലാവില്ല. അപ്പൊ അത് കാരണം കൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. പിന്നെ നമ്മൾക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ ക്ലാസ് PPT ആണ് നമ്മൾ ഷെയർ ചെയ്തിട്ടായിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നത്. പിന്നെ ശ്ലോകവും വിവർത്തനവും വായിക്കാനുള്ള ഒരു അവസരം ഉണ്ട് എല്ലാ ക്ലാസ്സിലും. ഓരോ ദിവസവും അരമണിക്കൂർ മുന്നേ, നമ്മളിപ്പോ 1 മണിക്കൂറത്തെ ക്ലാസ് ആണെങ്കിൽ അരമണിക്കൂർ മുന്നേ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ക്ലാസ് മീൻസ് വായന തുടങ്ങും അതില്. അപ്പൊ വായിക്കാൻ താല്പര്യമുള്ളവർക്ക് ശ്ലോകം വിവർത്തനം വായിക്കാനുള്ള അവസരം ഉണ്ടാകും. അപ്പൊ അഡ്മിൻസ് വിളിക്കുമ്പോൾ താല്പര്യമുള്ളവർ പറയാ. ബുക്ക് ഇല്ലെങ്കിലും വിരോധമില്ല. കാരണം ഓരോ അധ്യായത്തിന്റെയും PDF നമ്മൾ ഷെയർ ചെയ്യും ഗ്രൂപ്പിൽ. അപ്പൊ അത് നോക്കിയിട്ട് വായിക്കാവുന്നതാണ്. താല്പര്യമുള്ളവരെല്ലാം പറയാ. അപ്പൊ 18 ദിവസം നമുക്ക് ഭഗവത്ഗീത, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നാളെ തൊട്ട് നമുക്ക് തുടങ്ങാം. വേറെ എന്തെങ്കിലും ക്ലാസ്സിനെ പറ്റി ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലാസ് എടുക്കും മാതാജി, അനന്തര മാതാജി ഉണ്ടല്ലോ അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലാസ് 3 മണിയുടെ ക്ലാസ് എടുക്കുന്ന മാതാജി വന്നിട്ടില്ല. മാതാജിക്ക് വേറെ ക്ലാസ് നടക്കാണ്. ഇപ്പൊ 9 മണിയുടെ ക്ലാസ് എടുക്കുന്നത് അനന്തര കൃഷ്ണ ദേവിദാസി മാതാജി വന്നിട്ടുണ്ട്. മാതാജിയാണ് 9 മണിയുടെ ക്ലാസ് എടുക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. പ്രണവം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പിന്നെ വന്നിട്ട് 7 മണിയുടെ ക്ലാസ് എടുക്കുന്നത് ഞാനാണ്. അപ്പോ ഒരു മാതാജി വന്നിട്ടില്ല. പിന്നെ അഡ്മിൻസ് ഓരോ ക്ലാസ്സിന്റെ ഞാൻ പറയാം. എല്ലാവരും ഇല്ല, ക്ലാസ് ഉള്ള കാരണം കൊണ്ട് എല്ലാവരും വന്നിട്ടില്ല. 3 മണിയുടെ ക്ലാസ്സില് ഹരേ കൃഷ്ണ 3 മണിയുടെ ക്ലാസ്സിൽ അഡ്മിൻസ് ആരൊക്കെ? വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ വേറെ വന്നിട്ടുണ്ട് മാതാജി. ഒന്ന് ഹാൻഡ് റൈസ് ചെയ്ത് എളുപ്പമായിരുന്നു എനിക്ക് കേട്ടോ. ധന്യ മാതാജി ഉണ്ടാവില്ല അല്ലെ? ധന്യ മാതാജിക്ക് ക്ലാസ് ഉണ്ടാ? രതി ആചാരി മാതാജി. ശാന്തമ്മ മാതാജി വന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ 3 അഡ്മിൻസ് ഇപ്പൊ ഒരാൾ വന്നിട്ടില്ല. ക്ലാസ് ഉള്ളവർ ഇതിപ്പോ കയറിയിട്ടില്ല ഇതിലോട്ട്. അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളെ ഈ 4 പേര് നിങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിച്ചിരിക്കും എന്തായാലും. അപ്പൊ വത്സല മാതാജി ആവാം, രതി ആചാരി മാതാജി ആവാം, ശാന്തമ്മ മാതാജി ഉണ്ടാവും, ധന്യ മാതാജി. അപ്പൊ ഈ 4 പേരിൽ ഒരാള് നിങ്ങളുടെ മെന്റർ ആയിരിക്കും. അപ്പൊ അവരടുത്ത് നിങ്ങൾക്ക് അറ്റൻഡൻസിന്റെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ക്വിസിനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതേപോലെ തന്നെ എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ക്ലാസ്സുകളെ കുറിച്ചിട്ട് അവരടുത്ത് ഷെയർ ചെയ്യാം. അപ്പൊ അത് നമ്മൾ സോൾവ് ചെയ്യുന്നതായിരിക്കും. ഏത് സമയത്തും ഫോൺ വിളിക്കുന്നുണ്ടോ മെസ്സേജ് ഇടുന്നുണ്ടോ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. കാരണം സഹായിക്കാനാണ് നമ്മള്, ഈ സേവയ്ക്ക് വേണ്ടിയിട്ടിരിക്കുന്നവരാണ് നമ്മൾ. 3 മണിയുടെ അത് കഴിഞ്ഞ് 7 മണിക്ക് ഗീതാകുമാരി മാതാജി, കുമുദ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ലളിത മാതാജി വന്നിട്ടുണ്ടോ? ലളിത മാതാജി. ഈ 4 പേരാണ് 7 മണിയുടെ ക്ലാസ്സിലെ അഡ്മിൻസ്. അപ്പൊ 7 മണിക്ക് ക്ലാസ് ജോയിൻ ചെയ്തവര് ഇവര് 4 പേര് നിങ്ങളെ ഫോൺ വിളിക്കുന്നുണ്ടാവും. ഈ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കും. ക്ലാസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവരായിട്ട് ഷെയർ ചെയ്യാം, സംസാരിക്കാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ഫേസ് ചെയ്യണമെങ്കിൽ അത് പറയാവുന്നതാണ്. പിന്നെ വന്നിട്ട് 9 മണിക്ക് സ്ട്രെങ്ത് കൂടുതലുള്ളതുകൊണ്ട് അഡ്മിൻസ് ഉണ്ട്. ഗീതാ കൃഷ്ണവാണി മാതാജി, ഉമാദേവി മാതാജി, മാതാജി, സുസ്മിത മാതാജി ഉണ്ടോ? പിന്നെ ആരോ ഉള്ളത്? പിന്നെ വേറെ ആരോ ഉള്ളത്? പ്രീതി ഭക്തി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ വേറെ ആരോ ഉള്ളത് അഡ്മിൻസ്? നമ്മുടെ രാധിക മാതാജി ക്ലാസ്സിലാണ്. രാധിക മാതാജി ക്ലാസ്സിലാണ്.
പിന്നെ സാവിത്രി കൃപാദേവിദാസി മാതാജി. മാതാജി കയറിയിട്ടില്ല അല്ലെ ക്ലാസ്സില്? അപ്പൊ അഡ്മിൻസിന്റെ അപ്പൊ എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. അപ്പൊ ഇത്രയും അഡ്മിൻസ് ഉണ്ട്. അപ്പൊ നമ്മള് എല്ലാവരും ഫോൺ വിളിക്കുന്നതായിരിക്കും. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. നിങ്ങള് വിളിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. പരിചയമില്ലാത്ത നമ്പർ ആണെന്ന് വെച്ചിട്ട് ആരും ഫോൺ എടുക്കാതിരിക്കരുത്. ഫോൺ എടുക്കണം. കാരണം എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ പരമാവധി പേര് മാറ്റി കയറാൻ നോക്കുക. എങ്ങാനും മാറ്റാൻ പറ്റിയില്ലെങ്കിലും മാതാജിയുടെ അടുത്ത് പറയാ ഞാൻ ഇന്ന പേരിലാണ് കയറിയിട്ടുള്ളതെന്ന് ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. കിട്ടുന്നതൊട്ട് നിങ്ങളുടെ പേര് ഇപ്പൊ ഇതിൽ കിടക്കുന്നത് ഇങ്ങനെയാണെങ്കിലും ഇത് ഇന്ന ആളാണെന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നോ പ്രോബ്ലം. അറ്റൻഡൻസ് ആയാലും നിങ്ങളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാജിമാര് നോട്ട് ചെയ്യും എന്തായാലും. പക്ഷെ എങ്കിലും നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചെയ്ത് ഓരോ കാര്യങ്ങൾ പഠിച്ചാൽ നല്ലതല്ലേ? അപ്പൊ അതും ഒരു നല്ലൊരു ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ജ്യോതിഷ് കുമാരി 9 മണിക്കുള്ള ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. എന്റെ പേര് പറഞ്ഞില്ല. ഓക്കെ ഓക്കെ മാതാജി, ശരി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ. ഇനി എന്തെങ്കിലും ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ടോ?